ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭു. ഓക്കെ ആയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീവാസാദി ഗൗരഭക്ത. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾസ് കോൺവെന്റിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്നലെ 9ാമത്തെ മന്ത്രല്ലേ എടുത്തത്? അതെ മാതാജി. 9ാമത്തെ 9ാമത്തെ എടുത്തതല്ലേ? അപ്പൊ 9ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഈ മന്ത്രം വിദ്യയും അവിദ്യയും താരതമ്യം പെടുത്തുന്നു. അവിദ്യ അപകടകാരിയാണ്, എന്നാൽ വിദ്യ തെറ്റായോ വഴിപിഴക്കപ്പെട്ടോ ശീലിച്ചാൽ കൂടുതൽ അപകടകാരിയാകും. അവിദ്യ എന്ന് വെച്ചാൽ അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ആധ്യാത്മിക ജ്ഞാനമില്ലായ്മ. അതാണ് നമ്മൾ ഈ പഠിക്കുന്ന ഡിഗ്രിയും PG ഒക്കെയാണ് ഈ പറഞ്ഞ ഭൗതിക ജ്ഞാനം അല്ലെ? അതിനാണ് ഈ അവിദ്യ എന്ന് പറയുന്നത്. അത് നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ വിദ്യ എന്ന് വെച്ചാൽ തെറ്റായ ആധ്യാത്മിക, അതും നമ്മൾ എവിടേക്ക് കൊണ്ടുപോകുന്നു എന്നാ പറഞ്ഞത്? അതും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്തില് പറഞ്ഞത്? ഈ മന്ത്രത്തില് പറഞ്ഞത്. ഇനി 10ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? രണ്ടും അറിയണം നമുക്ക്. വിദ്യ അറിയണം, അവിദ്യ അറിയണം അല്ലെ? വിദ്യ വേറൊരു ഫലം തരും നമുക്ക്, അവിദ്യ വേറൊരു ഫലം തരുന്നു. 10ാമത്തിൽ അങ്ങനെയല്ലേ പറഞ്ഞത്? വിദ്യ കൊണ്ട് വേറൊരു ഫലം, അവിദ്യ കൊണ്ട് വേറൊരു ഫലം. അവിദ്യ എന്ന് വെച്ചാൽ ഭൗതികമായ അറിവാണ്. വിദ്യ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ശരിയായ ജ്ഞാനം. അപ്പൊ രണ്ടിനും 2 ഫലമായിരിക്കും കിട്ടുക. അതാണ് ഈ 10ാമത്തെ മന്ത്രത്തില് പറയുന്നത്. നമുക്ക് 10ാമത്തെ മന്ത്രത്തിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഒന്നും കൂടി മനസ്സിലാക്കാം. അന്യദേവാ ബഹുഭയം ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യത് ഏവാഹുരവിദ്യയാ അന്യതാഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. അന്യത് ഏവാഹുർവിദ്യയാ അന്യതാഹുരവിദ്യയാ ഇതി ശുശ്രുമധീരാണാം യേന തദ്വിജചക്ഷിരേ. ഇവിടെ എന്താ പറഞ്ഞത്? നമ്മൾ പറഞ്ഞത് ജ്ഞാനത്തിൽ നിന്ന്, അതായത് വിദ്യയിൽ നിന്ന് നമുക്ക് ഒരു ഫലം ലഭിക്കും, അവിദ്യയിൽ നിന്ന് വേറൊരു ഫലം ലഭിക്കുമെന്ന് ആര് പറയുന്നുണ്ട്? വിവേകികള്, ധീരന്മാര് പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഇത് ശുശ്രുമ ധീരാണാം, ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ജ്ഞാന സംസ്കാരത്തിൽ നിന്നൊരു ഫലവും അജ്ഞതയിൽ നിന്ന് വേറൊരു ഫലവും. ജ്ഞാന സംസ്കാരം എന്ന് വെച്ചാൽ എന്താണ്? അറിവ്. ആ വിദ്യയിൽ നിന്ന് നമുക്കൊരു ഫലം കിട്ടും, അവിദ്യയിൽ നിന്ന് വേറൊരു ഫലം കിട്ടും. നമുക്ക് എവിടെ നിന്ന് മനസ്സിലായിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്താണ് ജ്ഞാനം, എന്താണ് അജ്ഞാനം എന്നുള്ളത് നമ്മൾ ഓൾറെഡി പഠിച്ചു പോയിട്ടുണ്ട്. എവിടെ? ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 13ാമത്തെ അധ്യായത്തില് എന്തൊക്കെയാണ് ജ്ഞാനം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ അധ്യായം മുഴുവൻ അതാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവത്ഗീതയുടെ 13ാം അധ്യായത്തിൽ 8 മുതൽ 12 വരെ ശ്ലോകങ്ങളില് ഭഗവാൻ ജ്ഞാനം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ 18 എണ്ണം കൊടുത്തിരിക്കുന്നത്. വായിച്ചു പോകാം. എന്തെങ്കിലും സംശയം ഉള്ളതുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ജ്ഞാനം വളർത്തിയെടുക്കാം. ഒരുവൻ ഗുണവാനായി തീരുകയും മറ്റുള്ളവരെ ആദരിക്കാൻ പഠിക്കുകയും വേണം.
പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഒരുവൻ മതാനിയായി സ്വയം അഭിനയിക്കരുത്. നമ്മൾ പേരിനും പ്രശസ്തിക്കും വേണ്ടി നമ്മൾ വലിയ ഭക്തനാണെന്ന് പറഞ്ഞിട്ട് അഭിമാനിക്കരുത്. സ്വന്തം പ്രവൃത്തികളാലും മനസ്സിന്റെ ചിന്തകളാലും വാക്കുകളാലും ഒരാൾ മറ്റുള്ളവർക്ക് ഉത്കണ്ഠയാകുന്നതിന് നിമിത്തമാകരുത്. നമ്മുടെ പ്രവൃത്തി കൊണ്ടും ചിന്തകൾ കൊണ്ടും വാക്കുകൾ കൊണ്ടൊന്നും മറ്റുള്ളവർക്ക് ഉത്കണ്ഠയാകുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കാനായിട്ട് പാടില്ല. മറ്റുള്ളവരിൽ നിന്ന് പ്രകോപനം നേരിട്ടാൽ പോലും ക്ഷമ പാലിക്കണം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ കാപ്പട്യം ഒഴിവാക്കണം. അനുക്രമമായി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാൻ പറ്റിയ വിശ്വാസിനായ ഒരു ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തണം. ഒരാൾ അത്തരം ആത്മീയ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് സേവനം നടത്തി പ്രസക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കേണ്ടതാണ്. അപ്പൊ ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിൽ സ്വയം സമർപ്പിച്ച് പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കണം. ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ഒരാൾ വേദശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള നിയമ നിബന്ധനകൾ അനുസരിക്കണം. വേദശാസ്ത്രങ്ങളിൽ ഉറച്ചു നിൽക്കണം. ആത്മസാക്ഷാത്കാരത്തിന് വിഘാതമായി നിൽക്കുന്ന സകല വ്യാപാരങ്ങളിൽ നിന്നും ഒരാൾ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കണം. സ്വന്തം ശരീര നിവർത്തിക്ക് ആവശ്യമായതിൽ കവിഞ്ഞൊന്ന് ഒരാൾ സ്വീകരിക്കാനായിട്ട് പാടില്ല. നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കാം. സ്ഥൂലമായ ഈ ഭൗതിക ശരീരമാണ് താനെന്ന് തെറ്റിദ്ധരിക്കുകയോ ശരീരവുമായി ബന്ധപ്പെട്ടതെല്ലാം തൻ്റെതാണെന്നോ കരുതുകയോ ചെയ്യരുത്. അപ്പൊ നമ്മൾ ഈ ശരീരമാണെന്ന് തെറ്റിദ്ധരിക്കുന്നതും ഈ ശരീരമായി ബന്ധപ്പെട്ടതെല്ലാം നമ്മുടേതാണെന്ന് കരുതുകയും ചെയ്യരുത്. അതൊക്കെ അജ്ഞാനമാണ്. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്ന കാലത്തോളം പുനർജന്മം, രോഗം, മരണം മുതലായ ഭൗതിക ക്ലേശങ്ങൾ ഒരാൾക്ക് അനുഭവിക്കേണ്ടി വരുമെന്ന് എല്ലായ്പ്പോഴും ഓർക്കേണ്ടതാണ്. ഭൗതിക ശരീരത്തിന്റെ ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് പ്രയോജനമില്ല. ആത്മീയ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗം കണ്ടെത്തുകയാണ് ഏറ്റവും നല്ല ഉപായം. അപ്പൊ ഭൗതിക ശരീരം നിൽക്കുന്നിടത്തോളം നമുക്ക് എന്താണ് ഇത്തരത്തിലുള്ള ക്ലേശങ്ങൾ, ജന്മം, രോഗം, മരണം, പുനർജന്മം മുതലായ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് എപ്പോഴും നമ്മൾ ഓർക്കണം. ഇത്തരം ക്ലേശങ്ങൾ ഒഴിവാക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. നമ്മൾ എന്താ വേണ്ടത്? ആത്മീയമായ വ്യക്തിത്വം വീണ്ടെടുക്കാനുള്ള മാർഗമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. താൽക്കാലികമായുള്ള പരിഹാരമല്ല നമ്മൾ അവിടെ കാണേണ്ടത്. ആത്മീയ പുരോഗതിക്ക് ആവശ്യമായ ജീവിതാവശ്യങ്ങളിൽ കവിഞ്ഞ് ഒന്നിലും കൂടുതലായി ആസക്തി പുലർത്താൻ പാടില്ല. ശാസ്ത്രാനുശാസനങ്ങൾക്ക് അധികമായി ഗൃഹപുത്ര കളത്രാദികളിൽ അത്യാസക്തി പുലർത്താനായിട്ട് പാടില്ല. ഇഷ്ടാനിഷ്ടങ്ങളിൽ സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. ഇത് കേവലം മനസ്സിനാൽ സൃഷ്ടിക്കപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കണം. പരമപുരുഷനായ ശ്രീകൃഷ്ണന്റെ അജഞ്ചല ഭക്തനായി തീരുകയും അവിടുത്തെ ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയുള്ളവനായി തീരുകയും വേണം. ഭഗവാന്റെ ഭക്തനായി തീരണം. ആത്മീയ സംസ്കാരം വളർത്തുന്നതിന് അനുകൂലമായ ശാന്തമായ ചുറ്റുപാടിലും ഏകാന്തതയിലും അഭിരുചിയും ഭക്തരല്ലാത്ത ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തോട് വിപ്രതിപത്തിയും വേണം. അപ്പൊ ഭക്തിക്ക് അനുകൂലമായ സ്ഥലത്തിനോട് നമുക്ക് അഭിരുചി ഉണ്ടാവണം, താല്പര്യം ഉണ്ടാവണം. അല്ലാത്ത സ്ഥലങ്ങളിലൂടെ നമുക്ക് എന്ത് വേണം? വിപ്രതിപത്തി വേണം. ആത്മീയ ജ്ഞാനം അനശ്വരമാണെന്നും എന്നാൽ ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുന്നതാണെന്നും ഗ്രഹിച്ച് ഒരുവൻ ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയോ ആയി തീരുകയും ആത്മജ്ഞാനത്തിൽ ഗവേഷണം നടത്തുകയും വേണം. അപ്പൊ ആത്മീയ ജ്ഞാനമാണ് അനശ്വരമായിട്ടുള്ളത്, ഭൗതിക ജ്ഞാനം മരണത്തോടെ അവസാനിക്കുകയാണ് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് വേണം? ആത്മീയ ജ്ഞാനത്തിൽ ഗവേഷണം നടത്തുന്ന ഒരു ശാസ്ത്രജ്ഞനോ തത്വജ്ഞാനിയായിട്ട് തീരാനായിട്ട് ശ്രമിക്കണം. ഈ 18 വസ്തുതകളും ജ്ഞാന വികസനത്തെ അനുക്രമമായി പ്രയോജനപ്പെടുത്തുന്നു. അപ്പൊ ഈ പറഞ്ഞതൊക്കെ എന്താണ്? ജ്ഞാനത്തിന്റെ വികസനത്തിന് പ്രയോജനപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഈ ജ്ഞാന പ്രക്രിയക്ക് പുറമെ മറ്റു രീതികളിലും രീതികളെല്ലാം അജ്ഞതയുടെ വിഭാഗത്തിൽപ്പെടുന്നു. ഈ പറഞ്ഞതിൽ ഉള്ളത് മുഴുവൻ എന്താണ്? അജ്ഞാനമാണ്. ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ ആധുനിക മനുഷ്യൻ കേവലം ഒരു കഴുതിയായി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക ജ്ഞാനത്തിന്റെ വളർച്ചയിലൂടെ എന്താ സാധിക്കുന്നത്? ഒരു മനുഷ്യൻ കഴുതയായിട്ട് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ 18 കാര്യങ്ങൾ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായോ വായിച്ചത്? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ആധുനിക സമുദായത്തിൽ കേവലം ഒരു ബാലൻ പോലും താൻ സ്വയം പര്യാപ്തനെന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായി മാറിയിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ സമൂഹത്തിൽ ആധുനിക സമുദായത്തിന്റെ എന്താണ്? ഒരു സാധാരണ ഒരു ബാലൻ, ഒരു ചെറിയൊരു കുട്ടി പോലും എന്താ വിചാരിക്കുന്നത്? താൻ സ്വയം പര്യാപ്തനാണെന്ന് ചിന്തിച്ച് മുതിർന്നവരെ ആദരിക്കാത്തവനായിട്ട് മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. നമ്മുടെ സർവകലാശാലകളിൽ നൽകപ്പെടുന്ന തെറ്റായ രീതിയിലുള്ള വിദ്യാഭ്യാസം കാരണം ലോകമെമ്പാടുമുള്ള ആൺകുട്ടികൾ മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. നമ്മുടെ സർവകലാശാലകളിൽ നടത്തുന്ന വിദ്യാഭ്യാസം ഓൾറെഡി പറഞ്ഞല്ലേ, അവിദ്യ എന്ന് പറഞ്ഞ എന്താണ്? ഭൗതികമായ ജ്ഞാനമാണെന്ന്. അപ്പൊ ആ വിദ്യാഭ്യാസം കൊണ്ട് എന്താണ്? ലോകമെമ്പാടുമുള്ള ആൺകുട്ടികള് മുതിർന്നവർക്ക് തലവേദനയായി തീരുന്നു. അപ്പൊ അത് അങ്ങനെ പറയാൻ കാരണം എന്താണ്?
ആൺകുട്ടികൾ എന്ന് പറയാൻ കാരണം പണ്ട് കാലത്ത് എന്താണ്, പെൺകുട്ടികളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം ആർക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്? ആൺകുട്ടികൾക്കായിരുന്നു. അതുകൊണ്ട് ആൺകുട്ടികൾ എന്ന് പറഞ്ഞത്. ഇപ്പോഴത്തെ രീതിയിലാണെങ്കിൽ രണ്ടും പറയണം. അങ്ങനെ വരുമ്പോൾ സർവകലാശാലകൾ അജ്ഞതയുടെ കേന്ദ്രങ്ങൾ മാത്രമാണ്. അപ്പൊ അങ്ങനെ പറയുമ്പോൾ സർവകലാശാലകൾ എങ്ങനെയാണ്? അജ്ഞതയുടെ കേന്ദ്രങ്ങൾ തന്നെയാണെന്ന് പറയാം. സാധാരണ ജനങ്ങളിൽ അജ്ഞാനം പരിപോഷിപ്പിക്കപ്പെടുന്നത് കൊണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ദേശീയതയും യുദ്ധോത്സുകതയും വളർന്നു വരുന്നു. ഇപ്പൊ ജനങ്ങളിൽ അജ്ഞാനം പോഷിപ്പിക്കുന്നതിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുന്നത്? പല സ്ഥലങ്ങളിലും ദേശീയത, യുദ്ധോത്സുകത ഒക്കെ വളർന്നു വരാണ് ചെയ്യുന്നത്. അപ്രമേയമായ ശൂന്യാകാശത്ത് അറ്റനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമാണ് ഈ ചെറിയ ഭൂലോകം എന്ന് ആരും ഓർക്കുന്നില്ല. അപ്പൊ ഈ ഭൂലോകം എന്ന് പറയുന്ന, ഭൂമി എന്ന് പറയുന്നത് കുറെ അനേകം പദാർത്ഥ പിണ്ഡങ്ങളോടൊപ്പം ഒഴുകി നടക്കുന്ന കേവലം ഒരു പദാർത്ഥ പിണ്ഡം മാത്രമായിട്ടുള്ള ചെറിയൊരു ഭൂലോകമാണെന്നുള്ളത് ആരും ഓർക്കുന്നില്ല. കുറെ എന്താ പറയാ ഗോളങ്ങളുണ്ടല്ലേ, എന്താ പറയാ ഭൂഖണ്ഡങ്ങള്, ഗ്രഹങ്ങള്. ആ ഗ്രഹങ്ങളിൽ ഒരെണ്ണാണ് എന്ത്? ഈ ഭൂമി എന്ന് പറയുന്നത്. ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ ഭൗതിക പിണ്ഡങ്ങളെല്ലാം കണികാ സമാനമാണ്. അപ്പൊ ബഹിരാകാശത്തിന്റെ അപാര വിസ്തൃതിയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇതൊക്കെ എന്താണ്? കണികാ സമാനങ്ങളാണ്. ഇതൊക്കെ ചെറുതാണ്. നിരവധി ഗ്രഹങ്ങളും എണ്ണിയാൽ ഒടുങ്ങാത്ത ഗ്രഹ സമുച്ചയങ്ങളുമുണ്ട്. പരമപ്രഭുവിന്റെ സൂക്ഷ്മാംശങ്ങളായ നാം ചെറിയ വിജീവികളാണെങ്കിലും ഈ അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് ശ്രമിക്കുന്നു. അതിനാൽ നാം വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും വാർദ്ധക്യ രോഗാദികളിൽ പീഡിതരാവുകയും ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സൂക്ഷ്മാംശങ്ങളായിട്ടുള്ള ചെറിയ ജീവികളാണെങ്കിലും അളവറ്റ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിന് ശ്രമിക്കുകയും വീണ്ടും വീണ്ടും നമ്മൾ ജനിക്കുകയും മരിക്കുകയും വാർദ്ധക്യ രോഗങ്ങളിൽ, വാർദ്ധക്യം, ജന്മമൃത്യു, ജരാവ്യാധി അതിലൂടെ പീഡിതരാകുകയും ചെയ്യുന്നു. 20-30 വർഷം കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും മനുഷ്യായുസിന്റെ ദൈർഘ്യം ഒരു 100 കൊല്ലമാണെന്ന് കണക്കാക്കപ്പെടുന്നു. അപ്പൊ ഒരു മനുഷ്യന്റെ ആയുസ് എന്ന് പറയുന്ന ശരാശരി 100 വർഷമായിട്ടാണ് പറയുന്നത്. അജ്ഞാന സംസ്കാരത്താൽ മൂഢന്മാരായവർ ഈ പരിമിത കാലത്ത് ഇന്ദ്രിയ സുഖം കൂടുതൽ ഫലപ്രദമായി അനുഭവിക്കുന്നതിന് വേണ്ടി ഈ ഗ്രഹത്തിനകത്ത് തന്നെ സ്വന്തമായ രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. അപ്പോ ഈ അജ്ഞാന സംസ്കാരത്തിൽ മൂഢന്മാരായിട്ടുള്ളവര് ഈ പരിമിതമായ കാലത്ത് ഇന്ദ്രിയ സുഖം അനുഭവിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? ഈ ഗ്രഹത്തിനകത്ത് തന്നെ സ്വന്തമായിട്ട് എന്ത് ചെയ്തുകൊണ്ടിരിക്കും? രാഷ്ട്രങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കും. ഓരോ രാഷ്ട്രവും മറ്റു രാഷ്ട്രങ്ങൾക്ക് ഉത്കണ്ഠയുടെ ഉറവിടമായിട്ട് മാറും. അങ്ങനെ ഓരോ രാഷ്ട്രവും മറ്റു രാഷ്ട്രങ്ങൾക്ക് ഉറവിടമാകും. ആ രാഷ്ട്രത്തിന്റെ 50% ശക്തി എന്തിനു വേണ്ടി ഉപയോഗിക്കും? എന്നിട്ട് രാജ്യത്തിന്റെ സുരക്ഷാ നടപടികൾക്ക് വേണ്ടി നീക്കിവെക്കും. അങ്ങനെ പാഴാക്കുകയും ചെയ്യും. അപ്പൊ ഒരെണ്ണത്തിന്റെ ഉള്ളിൽ ഒരെണ്ണം ചെയ്ത് എന്താണ്, എല്ലാ ശക്തിയും എല്ലാതും രാജ്യസുരക്ഷാ നടപടികൾക്ക് വേണ്ടിയിട്ട് നീക്കി വെക്കേണ്ട അവസ്ഥ വരും. അങ്ങനെ ഇത്തരം തെറ്റായ വിദ്യാഭ്യാസത്തെ പറ്റി ഈശോപനിഷത്ത് മുന്നറിയിപ്പ് നൽകുന്നു. ഭഗവത്ഗീതയാകട്ടെ ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെയെന്നതിനെ പറ്റി നിർദ്ദേശങ്ങൾ നൽകുന്നു. അപ്പൊ ഈശോപനിഷത്ത് ഇത്തരത്തിലുള്ള തെറ്റായ വിദ്യാഭ്യാസത്തിന് മുന്നറിയിപ്പ് നൽകുകയാണ്. അപ്പൊ ഭഗവത്ഗീത ആണെങ്കിലോ ശരിയായ ജ്ഞാനം വികസിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഈ മന്ത്രത്തിൽ ധീരനിൽ നിന്ന് വേണം വിദ്യ നേടാൻ എന്ന് സൂചിപ്പിക്കുന്നു. മായാശക്തിയാൽ അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണ് ധീരൻ. അപ്പൊ ധീരൻ എന്ന് പറഞ്ഞത് ആരാണ്? ഒരു ആചാര്യൻ. മായാശക്തി കൊണ്ട് അസ്വസ്ഥനാകാത്ത ഒരു വ്യക്തിയാണ് ആര്? ധീരൻ എന്ന് അറിയപ്പെടുന്നത്. പൂർണ്ണമായ ആത്മീയജ്ഞാനം നേടാത്തവര് ധീരനല്ല. ധീരൻ ഒന്നിനു വേണ്ടിയും ആശിക്കുകയോ വിലപിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം നേടാത്തവരാരല്ല? ധീരനല്ല. ഒരു ധീരൻ ഒരിക്കലും ഒന്നിനു വേണ്ടി ആശിക്കുന്നുമില്ല, വിലപിക്കുന്നുമില്ല. തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായ ശരീരവും മനസ്സും ഭൗതിക സമ്പർക്കത്തിൽ നേടേണ്ടി വന്നതാണെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അപ്പൊ അയാൾക്ക് എന്തറിയാൻ പറ്റും? തന്റെ വ്യക്തിത്വത്തിൽ നിന്നും അന്യമായിട്ടുള്ളതാണ് എന്ത്? തന്റെ ശരീരവും മനസ്സും എന്നുള്ളത് ആർക്കറിയാം? ഈ ധീരൻ അറിയാൻ സാധിക്കും. ആ ഭൗതിക സമ്പർക്കത്തിൽ നേടേണ്ടി വന്നതാണെന്നുള്ളത് ആ ധീരന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭൗതിക ശരീരവും മനസ്സും ആത്മീയ സത്യക്ക് ആത്മാവ് ബന്ധനങ്ങളാണ്. അപ്പൊ ഭൗതിക ശരീരവും മനസ്സും എന്ന് പറയുന്നത് ഈ ആത്മീയ സത്യക്ക് എങ്ങനെയാണ്? ബന്ധനങ്ങളാണ്. ജീവസത്തകൾക്ക് ആത്മീയ ലോകത്തിലാണ് യഥാർത്ഥ പ്രവർത്തനമുള്ളത്. അപ്പൊ ജീവാത്മാക്കൾക്ക് സ്വാതന്ത്ര്യത്തോട് പ്രവർത്തിക്കാൻ സാധിക്കുന്ന എവിടെയാണ്? ആത്മീയ ലോകത്തിൽ മാത്രം. കാരണം അതാണ് ജീവാത്മാക്കളുടെ ലോകം എന്ന് പറയുന്നത്. ഭൗതിക ലോകം ജഡവസ്തുവാണ്. ജീവിത തത്വങ്ങളായ ആത്മീയ സ്ഫുലിംഗങ്ങൾ ഈ ജഡവസ്തുക്കളെ വിദഗ്ധമായി കൈകാര്യം ചെയ്യുന്നതിനാൽ അത് ജീവനുള്ളതായി കാണുന്നു. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു ജഡവസ്തുവാണ്. അപ്പൊ ഇവിടെ ഈ ആത്മീയ സ്ഫുലിംഗങ്ങള്
ജഡവസ്തുക്കളെ വിദഗ്ധമായിട്ട് കൈകാര്യം ചെയ്യുന്നതിനാൽ അതിനെന്ത് തോന്നാണ്, ജീവൻ ഉള്ളതായിട്ട് കാണുന്നു എന്ന് മാത്രമല്ല, പക്ഷെ ഈ ഭൗതിക ലോകം ശരിക്കും എങ്ങനെയാണ്, ജഡവസ്തുക്കളാണ്. പരമോന്നത സത്തയുടെ അംശങ്ങളായ ജീവാത്മാക്കളാണ് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ ചലിപ്പിക്കുന്നത് ആരാണ്? പരമോന്നത സത്തയുടെ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കൾ. അതാണ് ഈ ലോകത്തെ ചലിപ്പിക്കുന്നത്. ഉന്നതാധികാരികളിൽ നിന്ന് ഈ വസ്തുതകൾ കേട്ടറിഞ്ഞ് നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്ന ധീരന്മാർ ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നു. അപ്പൊ അതിന് എന്താ പറഞ്ഞത്? ഉന്നത അധികാരികളിൽ നിന്ന് ഈ വസ്തുതകൾ കേട്ടറിഞ്ഞുകൊണ്ട് നിയാമക തത്വങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ധീരന്മാരാണ് ഈ ജ്ഞാനം സാക്ഷാത്കരിക്കുന്നത്. നിയാമക തത്വങ്ങൾ അനുവർത്തിക്കുന്നതിന് വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കേണ്ടതുണ്ട്. നമുക്ക് അതിനു വേണ്ടി എന്ത് വേണം? ഒരു വിശ്വാസിനായ ഒരു ഗുരുവിനെ സ്വീകരിക്കണം. ആ പരമപുരുഷന്റെ സന്ദേശം ആശ്രയഭാവത്തിൽ ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിച്ചാൽ മാത്രമേ ഒരുവന് ധീരനായി തീരുവാൻ നിവർത്തിയുള്ളൂ. അപ്പൊ പരമപുരുഷന്റെ സന്ദേശം ആശ്രയഭാവത്തില് ആത്മീയ ഗുരുവിൽ നിന്ന് ശ്രവിച്ചാൽ മാത്രമേ ഒരു വ്യക്തിക്ക് ആരാവാൻ സാധിക്കുള്ളൂ? ധീരനായിട്ട് മാറാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന്റെ ആ സന്ദേശം ആശ്രയഭാവത്തിൽ സ്വീകരിക്കാൻ സാധിക്കുക ഗുരുവിൽ നിന്ന്. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരിക്കും ആര്? ധീരൻ എന്ന് പറയുന്നത്. യഥാർത്ഥ ശിഷ്യൻ അർജുനനെ പോലെയും ആധ്യാത്മിക ഗുരു ഭഗവാനെ പോലെ തന്നെ ഗുണവാനുമായിരിക്കണം. അപ്പൊ ഇതാണ് നമ്മൾ ശരിയായ ജ്ഞാനം അഭ്യസിക്കാനുള്ള രീതി എന്ന് പറയുന്നത്. ഈ ശിഷ്യൻ അർജുനനെ പോലെയും ഗുരു ഭഗവാനെ പോലെയുമായിരിക്കണം. ആ ധീരനിൽ നിന്ന് വിദ്യ നേടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? അങ്ങനെയാണ് നമ്മൾ ജ്ഞാനം നേടേണ്ടത്. ധീരനിൽ നിന്നായിരിക്കണം നമ്മൾ ആ ജ്ഞാനം നേടാൻ ശ്രമിക്കേണ്ടത്. ഒരു അധീരന്, അതായത് ധീരൻ ആവശ്യമായ പരിശീലനങ്ങൾ ലഭിക്കാത്തവൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ആരാവാൻ സാധിക്കില്ല? പ്രബോധക നേതാവാൻ പരമ്പരയിൽ നിന്ന് വരാത്ത വ്യക്തിക്ക് ഒരു നേതാവായി തീരാൻ കഴിയില്ല. അതിനാൽ യഥാർത്ഥ വിദ്യ നേടുന്നതിനായിട്ട് ഒരാൾ ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ സംപ്രാപിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്ത് വേണം? യഥാർത്ഥ വിദ്യ നേടാൻ വേണ്ടിയിട്ട് ഒരാള് ആശ്രയഭാവത്തിൽ ധീരാത്മാക്കളെ പ്രാപിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ കൃഷ്ണ. ഇതില് 18 ജ്ഞാനം എന്താണ് എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് എന്തൊക്കെയാണ് ജ്ഞാനം, എന്തൊക്കെയാണ് അജ്ഞാനം എന്നുള്ളത്. പിന്നെ നമ്മൾ നേടുന്ന അറിവിനെ കുറിച്ച് പറയാണ് അല്ലെ. ഭൗതികമായിട്ടുള്ള അറിവ് കൊണ്ട് യാതൊരു കാര്യമില്ല എന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞത്. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. ക്വസ്റ്റ്യൻ ആൻസർ വന്നിട്ടുണ്ടല്ലോ അല്ലെ. മാതാജി അറ്റൻഡൻസ് വന്നിട്ടില്ല കേട്ടോ. മാതാജി അറ്റൻഡൻസ് ഇത് അറ്റൻഡൻസ് എന്താ പ്രശ്നം വന്നെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ എന്തോ പറ്റിയല്ല? അവർ അറ്റൻഡൻസ് വന്നിട്ടില്ല. ഞാൻ കുറെ ദിവസമായിട്ട് കാണാറില്ല. ഞാനിപ്പോ കാണാറില്ല. അതല്ല മാതാജി, രാവിലത്തെ ആരതിയില് ഞാനൊക്കെ എല്ലാ ദിവസവും കയറണം. ഇന്നലെ ഒരു ദിവസം മാത്രമേ കയറാത്തുള്ളൂ. എന്നിട്ട് ലിസ്റ്റിൽ എന്റെ ഒന്നും പേരില്ല. അതുപോലെ ഇന്നലത്തെ അറ്റൻഡൻസ് അല്ലേ എടുത്തിരിക്കുന്നത്? ഇന്നലത്തെ അറ്റൻഡൻസിൽ മാതാജി ഇല്ലാത്തോണ്ട് ഇന്നലത്തെ വന്നിട്ടില്ല. ഇന്ന് രാവിലെ ഞാൻ കേറിയിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ഇട്ടല്ലോ. ഇന്ന് രാവിലത്തെയാണ് ഇന്ന് വൈകുന്നേരം ഇട്ടത്. മിനിഞ്ഞാന്ന് ഞാൻ കയറിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്നലെ എന്താ എന്റെ പേരില്ലാത്ത? ഞാൻ സൺഡേ മാത്രമേ കയറാത്തുള്ളൂ. അങ്ങനെയല്ല, ഇന്നലത്തെ അറ്റൻഡൻസ് അല്ലേ എടുത്തത് നമ്മള്. അപ്പൊ ഇന്നലത്തെ അറ്റൻഡൻസിൽ ഇന്നലത്തെ വന്നവരെ പേരിട്ടു, അങ്ങനെയല്ലേ വന്നിട്ടുണ്ടാവുക? ഇന്ന് അറ്റൻഡൻസ് ഇട്ടോ? ഇന്ന് പേരിട്ടുണ്ട്. മാധുരി മാതാജി വന്ന് പറഞ്ഞു. മാതാജിയുടെ പേരില്ല ഇന്നത്തെ അറ്റൻഡൻസ് ഇട്ടോ? നമ്മളത് 8:30 ബാച്ചല്ലേ? ഇന്നത്തെ അറ്റൻഡൻസ് ഇട്ടുണ്ടോ? മാതാജി ഗ്രൂപ്പിൽ ഞാൻ മാതാജിക്ക് തന്നില്ലേ? ഗ്രൂപ്പിൽ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും വന്നു മാതാജി. ഇപ്പോഴും വന്നു മാതാജി. ഇപ്പോഴും വന്നു മാതാജി. ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഞാനൊന്നും കൂടി നോക്കിയിട്ട്, എനിക്കറിയില്ല ആരൊക്കെ പേര് വേണമെന്നുള്ളത്. അറ്റൻഡൻസ് മറ്റേതില് ഇടാൻ അറിയണില്ല. അത് കാരണം ഞാൻ ആരതിയിൽ കേറിയാലും ഇടാറില്ല. അറ്റൻഡൻസ് എടുക്കുന്നുള്ളത് അറ്റൻഡൻസ്. അതായത് ഞാൻ ഇന്നത്തെ അറ്റൻഡൻസ് പറയാം. കറക്റ്റ് ആയിട്ട് ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഞാൻ പറയുന്നത് അമ്പലത്തിൽ എടുക്കുന്ന അറ്റൻഡൻസാ. അമ്പലത്തിൽ വരുന്ന അറ്റൻഡൻസ് ഞാൻ പറയുന്നു കേട്ടാ. അതില് മലയാളം എന്ന് വരാത്തവർ ആരെ പേരും വരുന്നുണ്ടാവില്ല. വന്നിട്ടുണ്ട്, ഞാൻ കേറിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒരു ദിവസം മാത്രം. ഒരു സെക്കൻഡ്. ഇന്നലത്തെ അറ്റൻഡൻസ്
ഇന്നലെ വന്ന് കയറിയവരുടെ അറ്റൻഡൻസ് ആണ് എടുക്കേണ്ടവ. ഇന്നത്തെ അറ്റൻഡൻസ് ഞാൻ പറഞ്ഞുതരാം. അമ്പലത്തിൽ വന്നിട്ടുള്ള അറ്റൻഡൻസിൽ വന്നിട്ട് ഇപ്പൊ നമ്മുടെ ക്ലാസ്സിൽ ഞാൻ പേര് വായിക്കുമ്പോൾ എനിക്ക് അറിയില്ല ഏതൊക്കെയാണെന്നുള്ളത്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇന്നത്തെ അറ്റൻഡൻസിൽ 1 മിനിറ്റ് ലൈവ് ആണല്ലോ, ഒരു സെക്കൻഡ്. ക്വസ്റ്റ്യൻ ആൻസർ നാളെ ഡിസ്കസ് ചെയ്താൽ മതി എന്നാ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് പറയാം. എന്ത് വേണം? ക്വസ്റ്റ്യൻ വേഗം പറഞ്ഞോളൂ. ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞിട്ട് പോരെ? അതാ ഏത് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ആകുമ്പോ അതങ്ങ് നടക്കും മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞിട്ട് മതി. ഹരേഷ്ണ ക്വസ്റ്റ്യൻ ആൻസർ പറയാം. 10ാമത്തെ മന്ത്രത്തിലൊക്കെ എന്താ പറയുന്നത്? ജ്ഞാന സംസ്കാരത്തിൽ നിന്ന് രണ്ട് ഒന്ന് ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ വേറൊരു ഫലം കിട്ടും. എന്താണ് പിന്നെ വിദ്യ കൊണ്ട് വേറെ. പിന്നെ 3, 8, 12, 13-ാം അധ്യായത്തിൽ 8 മുതൽ പറയുന്നത് 12 വരെ പറയുന്നത് 18 പോയിന്റുകൾ ഉണ്ടല്ലോ. അത് നമ്മളെ ഭഗവത്ഗീതയിലുള്ള എഴുതിയാൽ മതി. കറക്റ്റ് എഴുതണമെന്നില്ല, ഭഗവത്ഗീതയിലുള്ള നോക്കിയാൽ മതി നിങ്ങള്. 8ാമത്തെ ശ്ലോകം തൊട്ട് 12 വരെയുള്ള. ഭൗതിക ശരീരത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ജന്മമൃത്യു, രോഗം, മരണം. ജന്മമൃത്യു ജരാനര. ജന്മമൃത്യു ജരാവ്യാധി. ഈ മന്ത്രത്തില് ആരിൽ നിന്ന് വിദ്യ നടന്ന പറഞ്ഞിരിക്കുന്നത്? ധീരനിൽ നിന്നിട്ട് ധീരൻ വേറെടുത്ത് പറഞ്ഞിട്ടുണ്ട് അതില്. ആരെയാണ് ധീരൻ എന്ന് അർത്ഥാക്കുന്നത്? പാലിച്ചുകൊണ്ടുള്ള ഉത്തമാധികാരികൾ. അതെ. എങ്ങനെയുള്ള വ്യക്തി ധീരനാകാൻ സാധിക്കില്ല? പ്രബോധ നേതാവാൻ സാധിക്കില്ല. ധീരൻ ആവശ്യമായ പരിശീലനങ്ങൾ ലഭിക്കാത്ത വ്യക്തിയിൽ നിന്ന്